ഇപ്പൊ തരാവേ. ഇത് മതിയോ? മതിയോ? നമുക്കേ അവിടെ പോയിരുന്ന് കഴിക്കാം കേട്ടോ. ഇവിടെ എല്ലാം വൃത്തിയേടായിരിക്കല്ലേ. ആ വാ, കാലുമുറിയല്ലേ. ഇവിടെ ഇവിടെ ഇരുന്നു. ഇവിടെ ഇരിക്കട്ടോ. കഴിക്കട്ടോ. കഴിച്ചോ. ലച്ചുമോളെ നല്ലോണം കഴിച്ചോ കേട്ടോ. മോൾ ഇവിടെ ഇരുന്ന് കഴിക്കേ. ലച്ചുവിന് ഫുഡ് കൊടുത്താ? അത് കൊടുത്ത് കുടിച്ചോ? ഇനി ഞാൻ രാത്രി എന്ത് ചെയ്യും? പോയി വാങ്ങിച്ചോണ്ട് വരണം. അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ഒളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതെടുത്ത് തന്നാലും മതി. പിന്നെ ഒളിപ്പിച്ചു വെച്ചിരിക്കല്ലേ? നിന്നെ പേടി ചെയ്തവർ ഒളിപ്പിച്ചു വെച്ചത് കേട്ടോ. അപ്പൊ നീ എന്നെക്കാളും വലിയ കുടിക്കാരിയായല്ല. ഞാനിത് പണ്ടേ തുടങ്ങണ്ടായിരുന്നു. അല്പം താമസിച്ചു പോയി. ഇവിടെ നമ്മുടെ മോളിരിക്കുന്ന കണ്ടില്ലേ? ഓ, നിങ്ങൾക്ക് എന്ന് മുതലാ മോളുടെ കാര്യത്തിൽ ഇത്ര ശ്രദ്ധ വന്നത്? അവക്കറിയാം അവളുടെ അമ്മ പാവമാണെന്ന്. ആ ഡോ, നിങ്ങളാ എന്നെ ഈ നിലയിലാക്കിയെന്ന് അവക്ക് മനസ്സിലാവട്ടെ. അമ്പിളി, നീ എന്നെ വെറുതെ ഭ്രാന്ത് പിടിപ്പിക്കല്ലേ? എടി, ഞാൻ പറഞ്ഞിട്ടാണ് നീ കുടിക്കാൻ തുടങ്ങിയ? അല്ല, രഘേട്ടൻ പറഞ്ഞിട്ടല്ല, നിങ്ങളെ കണ്ടിട്ടാണ് ഞാൻ കുടിക്കാൻ തുടങ്ങിയത്. കുടിച്ച എല്ലാ വിഷമങ്ങളും മാറുമെന്ന് നിങ്ങളിലൂടെയാ ഞാൻ പഠിച്ചത്. അപ്പൊ പിന്നെ നിങ്ങൾ കാരണം എനിക്കുണ്ടാവുന്ന വിഷമോ സങ്കടമോ ഒക്കെ നിങ്ങൾ കൊണ്ടുവരുന്ന മദ്യം കഴിച്ച് മാറ്റാമെന്ന് ഞാനങ്ങ് തീരുമാനിച്ചു. അതിനിപ്പോ എന്താ തെറ്റ്? ഓ, ഇനിയിപ്പോ അങ്ങനെയാണല്ലേ? അവിടെ വെച്ചു വെക്കാൻ മനസ്സില്ല. ഇതെനിക്ക് വേണം. അമ്പിളി, പറയുന്നേക്ക് കളിക്കല്ലേ? അമ്പിളി, എനിക്ക് വേണമെങ്കിൽ അത് പറഞ്ഞാ പോരെ. എന്റെ കൂടി നിർത്താൻ താൻ ആരാ? ഇങ്ങോട്ട് കുപ്പി താഴെ ഇടൂലടി.
താൻ എന്നെ തല്ലിയല്ലേ? തന്നെ ഞാനിത് തീർക്കും. താൻ തല്ലി എന്നെ. എടി, നീ എന്നെ തല്ലറായല്ലേടി? എന്നെ തല്ലി നിന്നെ ഞാനല്ല. കുറെ നേരായി നീ തിരിച്ചു തല്ലുവല്ലേ? നിന്നെ ഇന്ന് ഞാൻ കൊല്ലുവിടി. മര്യാദക്ക് അടങ്ങി ഒതുങ്ങിയിരുന്നോണം, ഇല്ലെങ്കിൽ രഘുവിനെ തനി കുളന്ന് നീ അറിയും. കേട്ടാടി? ഇടി. അമ്പിളി, നിങ്ങളെ എന്നെ ഒരു ചുക്കം ചെയ്യില്ല. ധൈര്യം ഉണ്ടെങ്കിലും തൊട്ട് നോക്ക്. അപ്പൊ അറിയാൻ തനിക്ക് ഞാൻ ആരാണെന്ന്. അമ്പിളി, കുപ്പി താഴെ. ഇല്ല, കുപ്പി താഴെ.